ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏപ്രിൽ 2021 ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഫോണുകളെ കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തൊരു നേരം ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ ഓപ്പോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഓപ്പോ ഫൈൻഡ് X3 സീരീസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഓപ്പോ ഫൈൻഡ് X3 സീരീസിൽ രണ്ട് ഫോണുകൾ വരും, ഓപ്പോ ഫൈൻഡ് X3 പിന്നെ ഓപ്പോ ഫൈൻഡ് X3 പ്രോയും. രണ്ട് ഫോണുകളിലും 6.7 ഇഞ്ചിൻ്റെ കോഡ് HD+ LTPO AMOLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ രണ്ട് ഫോണുകളിലും 5 വോൾട്ട് ഡിസ്പ്ലേ വരും. രണ്ട് ഫോണുകളുടെയും ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഓപ്പോ ഫൈൻഡ് X3 പ്രോയിൽ സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സർ ആയിരിക്കും വരിക. ഓപ്പോ ഫൈൻഡ് X3 സ്നാപ്ഡ്രാഗൺ 870 എന്ന പ്രോസസ്സർ വരും. പിന്നെ രണ്ട് ഫോണുകളുടെയും പിന്നിൽ 50MP ക്വാഡ് ക്യാമറ സെറ്റപ്പ് വരുന്നതായിരിക്കും. രണ്ട് ഫോണുകളുടെയും ഫ്രണ്ടിൽ 32MP സെൽഫി ക്യാമറ വരും. പിന്നെ രണ്ട് ഫോണുകളിലും 4500mAh ബാറ്ററി ആയിരിക്കും വരിക. 65W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ 30W വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ വരുന്ന ഫോണുകളായിരിക്കും. വില അത്യാവശ്യം കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓപ്പോ F19 സീരീസിൽ ഓപ്പോ F19 എന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിൽ 5000mAh ബാറ്ററി വരാനാണ് സാധ്യത. പിന്നെ ഈ ഫോണിൻ്റെ തിക്നെസ് വരിക 7.8mm ആയിരിക്കും. ഈ ഫോണിൻ്റെ ബാക്കി സ്പെസിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മൈക്രോമാക്സിൻ്റെ പുതിയൊരു ഫോൺ ഈ മാസം ചിലപ്പം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. ഇത് മൈക്രോമാക്സ് ഇൻ നോട്ട് വൺ എന്ന ഫോണിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഫോൺ ആയിരിക്കാനാണ് സാധ്യത. ഈ ഒരു ഫോണിൽ 90Hz റിഫ്രഷ് റേറ്റും അതുപോലെ തന്നെ ലിക്വിഡ് കൂളിംഗ് എന്നുള്ള ഫീച്ചറൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ വിവോയുടെ vivo V21 സീരീസ് ചിലപ്പം ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. vivo V21 സീരീസിൽ മിക്കവാറും 3 ഫോണുകളായിരിക്കും വരിക. vivo V21, vivo V21 Pro, പിന്നെ vivo V21 SE. ഇതിൽ vivo V21 SE എന്ന ഫോണിൽ മീഡിയടെക്കിൻ്റെ Dimensity 800 എന്ന പ്രോസസ്സർ വരാനാണ് സാധ്യത. ഇതിൽ 5G സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. vivo V21 SE 5G സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ vivo V21 അതുപോലെ തന്നെ vivo V21 Pro 5G സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ OnePlus Nord N1 എന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിൽ 5G സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു ഫോണാണ് മോട്ടോ G100 എന്ന ഫോണ്. ഈ ഒരു ഫോണിൽ 6.7 ഇഞ്ചിൻ്റെ Full HD+ ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 12.5 വോൾട്ട് ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 90Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 870 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 64+16+2MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും പിന്നെ ഒരു TOF ലെൻസും വരുന്നതായിരിക്കും. ഫ്രണ്ടിൽ 16+8MP ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് വരും. 5000mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഈ ഫോണിൽ 20W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഫോണിൻ്റെ വില 30,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരാനാണ് സാധ്യത. പിന്നെ സാംസങ് M62 5G എന്ന ഫോണ് ചിലപ്പം ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം. ഈ ഫോണിൽ 6.7 ഇഞ്ചിൻ്റെ Full HD+ AMOLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൻ്റെ പിന്നിൽ 64MP ക്വാഡ് ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 32MP സെൽഫി ക്യാമറയും വരും. 7000mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. 25W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള സാംസങ്ങിൻ്റെ മറ്റൊരു ഫോണാണ് സാംസങ് M42 5G അല്ലെങ്കിൽ സാംസങ് A42 5G. ഈ ഫോണിൽ സ്നാപ്ഡ്രാഗൺ 750G എന്ന പ്രോസസ്സർ വരാനാണ് സാധ്യത. മിക്കവാറും ഈ ഫോണിൽ 6000mAh ബാറ്ററി ആയിരിക്കും വരിക. 64MP മെയിൻ ക്യാമറ സെൻസർ ആയിരിക്കും ഫോണിൻ്റെ പിന്നിൽ വരിക. ഫ്രണ്ടിൽ മിക്കവാറും 20MP സെൽഫി ക്യാമറ വരും. പിന്നെ iQOO 7 എന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഈ ഫോണിൽ 6.62 ഇഞ്ചിൻ്റെ Full HD+ AMOLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 വോൾട്ട് ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 48MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16MP സെൽഫി ക്യാമറയും വരും. പിന്നെ 4000mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 120W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഫോണിൻ്റെ വില 40,000 രൂപയ്ക്ക് താഴെയായിരിക്കും. ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് iQOO തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ iQOO ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു ഫോണാണ് iQOO Neo 5 എന്ന ഫോണ്. ഈ ഫോണിൽ 6.62 ഇഞ്ചിൻ്റെ Full HD+ AMOLED ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 വോൾട്ട് ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 870 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഫോണിൻ്റെ പിന്നിൽ 48MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16MP സെൽഫി ക്യാമറയും വരും. പിന്നെ ഈ ഫോണിൽ 4400mAh ബാറ്ററി ആയിരിക്കും വരിക. 66W ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യും. ഈ ഫോണിൻ്റെ വില 30,000 രൂപയ്ക്ക് താഴേക്ക് ആയിരിക്കാനാണ് സാധ്യത. പിന്നെ റിയൽമിയുടെ C25 എന്ന ഫോണ് ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇത് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്നൊരു ഫോണായിരിക്കും. ഈ ഫോണിൽ 6.5 ഇഞ്ചിൻ്റെ HD+ ഡിസ്പ്ലേ വരും. വാട്ടർ ഡ്രോപ്പ് നോച്ച് ഡിസൈനുള്ള നോച്ചുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഈ ഫോണിൽ മീഡിയടെക്കിൻ്റെ Helio G70 എന്ന പ്രോസസ്സർ വരും. ഫോണിൻ്റെ പിന്നിൽ 48MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 8MP സെൽഫി ക്യാമറയും വരും. പിന്നെ 6000mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 18W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
പിന്നെ റിയൽമിയുടെ റിയൽമി ജി ടി എന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിൽ 6.43 ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പ്ലസ് അമോലെഡ് ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 വോൾട്ട് ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 64MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 16MP സെൽഫി ക്യാമറയും വരുന്നതായിരിക്കും. 4500mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഈ ഫോണിൽ 65W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ റിയൽമിയുടെ റിയൽമി 8 5G എന്ന ഫോൺ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഒരു 5G പ്രോസസ്സർ വരുന്നതായിരിക്കും. പിന്നെ ഈ ഫോണിൽ 5000mAh ബാറ്ററി വരും. LCD ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ റിയൽമി 8A എന്ന ഫോണും ഇതിൻ്റെ കൂടെ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ റിയൽമി നാർസോ 30 4G വെർഷനും അതുപോലെ തന്നെ 5G വെർഷനും ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതിൽ 5 വോൾട്ട് ഡിസ്പ്ലേ ആയിരിക്കും വരിക. അതുപോലെ തന്നെ ഇതിൽ 5000mAh ബാറ്ററി വരും. പിന്നെ 30W ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ MI MI 11 സീരീസ് ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. MI 11 സീരീസിൽ കുറേ ഫോണുകൾ വരുന്നുണ്ട്. ഇതിൽ ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ MI 11, MI 11 പ്രോ, പിന്നെ MI 11 അൾട്ര എന്നിങ്ങനെ 3 ഫോണുകൾ വരാനാണ് സാധ്യത. 3 ഫോണുകളിലും 6.81 ഇഞ്ചിൻ്റെ കോഡ് HD+ ഡിസ്പ്ലേ ആയിരിക്കും വരിക. 3 ഫോണുകളിലും കോഡ് കോഡ് ഡിസ്പ്ലേ വരും. പിന്നെ 3 ഫോണുകളിലും 5 വോൾട്ട് ഡിസ്പ്ലേ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ 120Hz റിഫ്രഷ് റേറ്റൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും 3 ഫോണുകളും വരിക. പിന്നെ MI 11 108+13+5MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പായിരിക്കും ഫോണിൻ്റെ പിന്നിൽ വരിക. MI 11 പ്രോയിൽ 50+8+13MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ഫോണിൻ്റെ പിന്നിൽ വരും. MI 11 അൾട്രയിൽ 50+48+48MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് വരുന്നതായിരിക്കും. 3 ഫോണുകളിലും ഫ്രണ്ടിൽ 20MP സെൽഫി ക്യാമറ ആയിരിക്കും വരിക. പിന്നെ MI 11 4600mAh ബാറ്ററി വരും. 55W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. MI 11 പ്രോയിലും അതുപോലെ തന്നെ MI 11 അൾട്രയിലും 5000mAh ബാറ്ററി വരും. 67W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ 3 ഫോണുകളിലും വയർലെസ് ചാർജിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ MI 11X എന്ന ഒരു ഫോൺ കൂടി വരാൻ ചാൻസ് ഉണ്ട്. ഇത് Redmi K40 എന്ന ഫോണിൻ്റെ റീബ്രാൻഡഡ് വെർഷൻ ആയിരിക്കാനാണ് സാധ്യത. ഈ ഫോണിൽ 6.6 ഇഞ്ചിൻ്റെ ഫുൾ HD+ അമോലെഡ് ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ ഈ ഫോണിൽ 5 വോൾട്ട് ഡിസ്പ്ലേ വരും. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 870 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഇതിൽ 5G സപ്പോർട്ട് ചെയ്യും. ഫോണിൻ്റെ പിന്നിൽ 48MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 20MP സെൽഫി ക്യാമറയും വരും. 4520mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 33W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ MI 11X പ്രോ എന്ന ഫോണിൽ ലോഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് Redmi K40 Pro+ എന്ന ഫോണിൻ്റെ റീബ്രാൻഡഡ് വെർഷൻ ആയിരിക്കാനാണ് സാധ്യത. ഈ ഫോണിലും 6.6 ഇഞ്ചിൻ്റെ ഫുൾ HD+ അമോലെഡ് ഡിസ്പ്ലേ ആയിരിക്കും വരിക. പിന്നെ 5 വോൾട്ട് ഡിസ്പ്ലേയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഡിസ്പ്ലേയിൽ 120Hz റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്നാപ്ഡ്രാഗൺ 888 എന്ന പ്രോസസ്സറുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. പിന്നെ ഫോണിൻ്റെ പിന്നിൽ 108+8+5MP ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും ഫ്രണ്ടിൽ 20MP സെൽഫി ക്യാമറയും വരുന്നതായിരിക്കും. 4520mAh ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ഫോൺ വരിക. ഈ ഫോണിൽ 33W ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ചിലപ്പം ഈ മാസം റെഡ്മി നോട്ട് 10 സീരീസിൻ്റെ 5G വെർഷൻ ലോഞ്ച് ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസം ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള ഫോണുകൾ. ഇതിൽ നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.